വെൽക്കം ടു ദ ന്യൂ എപ്പിസോഡ് ഇൻ ദ ട്രൂത്ത് സീരീസ് പ്രൈസ് ദ ലോർഡ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഒരു വലിയ സത്യം അനേകം മനുഷ്യരുടെ മനസ്സിൽ വരുന്ന വലിയൊരു ചോദ്യമാണ്, ദൈവം സ്നേഹമാണോ, ദൈവം കരുണയുള്ളവനാണെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ ഈ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പം ഒരു ഒൻപതാം ക്ലാസ്സുകാരി പെൺകുച്ച് എഴുന്നിട്ട് ചോദിച്ചു, അങ്കിളേ ദൈവം സ്നേഹമാണെങ്കിൽ എന്തിനാണ് ആദത്തിനെ ഹവ്വയെയും ഒരു പഴം പറിച്ചെന്ന രീതിയിൽ പഴം പറിച്ചതിന് അവരെ പറുദീസിൽ നിന്ന് പുറത്താക്കി വാതിലടച്ചു, ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചു. ശരിക്കും യഥാർത്ഥത്തിൽ പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ വലിയൊരു കോൺട്രഡിക്ഷൻ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ ഈ സത്യം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം യോഹന്നാൻ സുവിശേഷത്തിൽ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, മോശ വഴി നിയമം നൽകപ്പെട്ടു, എന്നാൽ യേശുക്രിസ്തു വഴിയാണ് കൃപയും സത്യവും യേശുക്രിസ്തു വഴി വന്നു. അപ്പോൾ യേശു വെളിപ്പെടുത്തിയ വലിയൊരു സത്യമുണ്ട്, ദൈവത്തിൻ്റെ സ്വഭാവത്തെയും ദൈവത്തെക്കുറിച്ച് യേശുവാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണരൂപം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ പഴയ നിയമത്തിലേക്കുള്ള താക്കോൽ പുതിയ നിയമമാണ്. യേശുവിൻ്റെ കണ്ണിലൂടെ വേണം നമ്മൾ പഴയ നിയമം വായിക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ദൈവത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണകൾ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ന് അനേകം മനുഷ്യരുടെ മനസ്സിലുള്ള വലിയൊരു തെറ്റിദ്ധാരണ ഒന്നാണ്, ആദ്യ പാപത്തിൻ്റെ ഫലമായി ദൈവം എന്തിനാ മനുഷ്യനെ ഇങ്ങനെ പറുദീസ പുറത്താക്കി ശിക്ഷിച്ചത്. ദൈവത്തിൻ്റെ കോപം മനുഷ്യരുടെ മേൽ വന്നതാണ് നമ്മൾ വായിക്കും മനസ്സിലാകുക. എന്നാൽ നമുക്കറിയാം അത് ദൈവം ശിക്ഷിച്ചതല്ല. എന്താണ് അവിടെ സംഭവിച്ചത്? നമുക്കറിയാം ദൈവം മനുഷ്യനെ പറുദീസയിലാക്കി പറുദീസ കൃഷി ചെയ്യുവാനും അത് നോക്കി സൂക്ഷിക്കുവാനും വേണ്ടി ദൈവം അവരെ ഏൽപ്പിച്ചു എന്നാണ് പറയാം. എന്നാൽ മനുഷ്യൻ പിശാചിനാൽ പ്രലോഭിപ്പിക്കപ്പെട്ട് ദൈവത്തിന് എതിരായി ചിന്തിക്കുകയും സ്വയം ദൈവങ്ങളാകാൻ പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ആ പാപം ചെയ്യുകയാണ്. മനുഷ്യൻ പാപം ചെയ്ത് ആ പഴം കഴിച്ചു, വിലക്കപ്പെട്ട വൃക്ഷത്തിൻ്റെ പഴം കഴിച്ചെന്നറിഞ്ഞ ദൈവം വലിയ ദുഃഖത്തിലായി. കർത്താവ് പിതാവായ ദൈവം കാത്തിരുന്നു. മനുഷ്യൻ തെറ്റുപറ്റിയ മനുഷ്യൻ തെറ്റ് ഏറ്റുപറയുമെന്ന് വിചാരിച്ച് ദൈവം കാത്തിരുന്നു. ഏകദേശം പല സഭാ വിശുദ്ധന്മാർ പിതാക്കന്മാർ നമ്മളെ മനസ്സ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, ആദ്യത്തെ പാപം ഉണ്ടാകുന്നത് ഏകദേശം ഉച്ചയ്ക്ക് ഒരു 3 മണിക്കാണെന്ന് പറയാം. അതുകൊണ്ടാണ് യേശുവിൻ്റെ പാപപരിഹാര ബലി ഉച്ചയ്ക്ക് 3 മണിക്ക് ഏകദേശം നടക്കുന്നത്. അപ്പോൾ 3 മണിയോടുകൂടി ആദ്യ പാപം മനുഷ്യ ജീവിതത്തിൽ കടന്നു വരികയാണ്, അല്ലെങ്കിൽ മനുഷ്യൻ പാപം ചെയ്യുകയാണ്. ദൈവം കാത്തിരുന്നു. തെറ്റ് പറ്റുക സ്വാഭാവികമാണ്. ആ മനുഷ്യൻ ദൈവത്തിൻ്റെ അടുക്കൽ തിരിച്ചു വരും, തൻ്റെ മക്കൾ തൻ്റെ അടുക്കൽ തിരിച്ചു വരുമെന്ന് വിചാരിച്ച് ദൈവം കാത്തിരുന്നു. പക്ഷേ ഫലം എന്താണ്? മനുഷ്യൻ വന്നില്ല. അങ്ങനെ ഇരിക്കെ വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, സായാഹ്നമായപ്പോൾ ഏകദേശം 4 മണിയോ 6 മണിയോ 7 മണിയായിരിക്കും ആ സമയമായപ്പോൾ ദൈവം ഉലാത്തുവാൻ വേണ്ടി മനുഷ്യരുടെ അടുക്കലേക്ക് വന്നു എന്നാണ് പറയാം. തെറ്റ് ചെയ്ത മനുഷ്യനെ തേടി വരുന്നൊരു ദൈവം. എന്തിനാണ് ദൈവം തേടി വരുന്നത്? അവനെ അനുരഞ്ജിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, അവനെ പശ്ചാത്താപത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി. തൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തൻ്റെ തെറ്റ് തിരുത്തി ഒരു പുതിയ ജീവിതം നയിക്കാൻ ദൈവം മനുഷ്യൻ്റെ ഇടയ്ക്ക് വിളിക്കുകയാണ്. കാലൊച്ച കേൾപ്പിച്ചു എന്നാണ് ദൈവം ബൈബിൾ നമ്മളെ പഠിപ്പിക്കുക. എന്തിനാണ് ദൈവം കാലൊച്ച കേൾപ്പിക്കുന്നത്? മക്കളെ, നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് എനിക്ക് ബോധമുണ്ട്, നിങ്ങൾ പശ്ചാത്തപിച്ച് തിരിച്ചു വരിക, അതിൻ്റെ ലക്ഷണമാണ് കാലൊച്ച കേൾപ്പിച്ചു നമ്മൾ ബൈബിൾ കാണുക. ഇന്നും ദൈവം കാലൊച്ച കേൾപ്പിക്കുന്നുണ്ട്. സ്നാപയോഹന്നാൻ പറയുന്നുണ്ട്, ഇതാ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ ശബ്ദം. ഇന്നും ദൈവം മനുഷ്യരെ പാപങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നും എല്ലാവരോടും സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. എങ്കിലും മനുഷ്യൻ ആ ശബ്ദമൊന്നും കേൾക്കണില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആ കാലൊച്ച കേട്ട് വന്ന മനുഷ്യൻ എന്ത് ചെയ്തു? മനുഷ്യൻ ഓടി ഒളിച്ചു. ദൈവത്തിൽ നകന്നു പോവുകയാണ് മനുഷ്യൻ. കുറ്റബോധം, ഭയം. അങ്ങനെ വീണ്ടും ദൈവം തൻ്റെ പ്രതീക്ഷയ്ക്കടിച്ച് മനുഷ്യനെ തിരിച്ചു വരുന്ന വിചാരിച്ച മനുഷ്യൻ ഓടിപ്പോകുന്നുണ്ട്. ദൈവം വീണ്ടും മനുഷ്യൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. കരുണയുള്ള ദൈവം ചെല്ലുകയാണ്. തല്ലാനല്ല, കൊല്ലാനല്ല, ശിക്ഷിക്കാനല്ല, അവനെ പാപബോധത്തിലേക്ക് നയിച്ച് പശ്ചാത്തലത്തിൽ നയിക്കാൻ ദൈവം വരികയാണ്. അങ്ങനെ ഇരിക്കെ ദൈവം ചോദിച്ചു, മനുഷ്യൻ ഓടി ഒളിച്ചുകൊണ്ട് ദൈവം അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ഇറങ്ങി വരികയാണ്, ആദം നീ എവിടെയാണ്? അപ്പോഴും ആദത്തിന് മനസ്സിലായി, ദൈവത്തിനെല്ലാം മനസ്സിലായെന്ന്. കർത്താവേ, പിതാവേ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണം, ഒരബദ്ധം പറ്റിപ്പോയി എന്ന് പറയുന്ന ദൈവം വിചാരിച്ചു. പക്ഷേ ആദം എന്താ പറഞ്ഞത്? ഞങ്ങൾ നഗ്നരായതുകൊണ്ട് ഒളിച്ചിരിക്കുകയാണ്. അവൻ അപ്പോഴും അവൻ്റെ പാപത്തെ ഏറ്റുപറയുന്നില്ല, അംഗീകരിക്കുന്നില്ല. അവൻ അവൻ്റെ ചില പ്രശ്നങ്ങളെ പറയുകയാണ്. അപ്പോൾ ദൈവം വീണ്ടും മനുഷ്യനിങ്ങനെ
പാപത്തെ ന്യായീകരിച്ച് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ദൈവം വീണ്ടും വീണ്ടും എളിമപ്പെട്ട് എളിമപ്പെട്ട് മനുഷ്യരിലേക്ക് വരികയാണ്. അപ്പോൾ ദൈവം വീണ്ടും ചോദിക്കുകയാണ്, മകനെ നീ ആ പഴം കഴിച്ചോ? ഓ, ആളത്തിന് മനസ്സിലായി, പിടിക്കപ്പെട്ടു, ഉപകർത്താവെ തെറ്റുപറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് ആദം പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ ആദം അങ്ങനെയല്ല പറഞ്ഞു, ഞാനല്ല ആ പഴം കഴിച്ചത്, നീ തന്ന സ്ത്രീ എന്നെക്കൊണ്ട് ആ പഴം കഴിപ്പിച്ചതാണ്. മനുഷ്യൻ തൻ്റെ പാപത്തെ ന്യായീകരിക്കുന്നു, മാത്രമല്ല അതിൻ്റെ കാരണം മറ്റുള്ളവൻ്റെ തലയിലിടുകയാണ്. ദൈവത്തിന് വലിയ ദുഃഖമായി. വീണ്ടും ദൈവം അടുത്ത സ്റ്റെപ്പിലേക്ക് ഇറങ്ങുകയാണ്. കരുണയുള്ള ദൈവം ഒരു സ്റ്റെപ്പ് കൂടി താഴത്തോട്ട് ഇറങ്ങുന്നു. സ്ത്രീയെ അവളെങ്കിലും പറയുന്നു വിചാരിച്ചു, നീ ആ പഴം കഴിച്ചോ? അവളും പറയുകയാണ്, ഞാനല്ല പഴം കഴിച്ചു, സർപ്പം എന്നെ കൊണ്ട് തീറ്റിച്ചതാണ്. അവളും ന്യായീകരിച്ചു, കുറ്റ സർപ്പത്തിൻ്റെ മേൽ. ദൈവത്തിന് വലിയ സങ്കടമായി. ദൈവം ഒരു സ്റ്റെപ്പ് കൂടി താഴത്തോട്ട് ഇറങ്ങുകയാണ്. ആ സർപ്പത്തെ വിളിച്ചു, സർപ്പത്തെ ദൈവം ശിക്ഷിക്കുകയാണ്. ആദത്തിൻ്റെ ഹവയുടെ മുമ്പിൽ വെച്ച് ദൈവം സർപ്പത്തെ ശിക്ഷിച്ചു. എന്തിനാണ്? അത് കണ്ടിട്ടെങ്കിലും മനുഷ്യൻ പശ്ചാത്തപിക്കുന്നു വിചാരിച്ചു. സർപ്പത്തിന് ശിക്ഷ കിട്ടുന്നത് കണ്ടിട്ടും മനുഷ്യൻ പശ്ചാത്തപിച്ചില്ല. വീണ്ടും ദൈവത്തിന് സങ്കടമായി. അടുത്ത സ്റ്റെപ്പിലേക്ക് ദൈവം ഇറങ്ങുക. മനുഷ്യനെ പശ്ചാത്തലത്തിൽ നയിക്കാൻ ദൈവം കഷ്ടപ്പെടുകയാണ്. അങ്ങനെ ദൈവം ഹവ്വയെ വിളിക്കുകയാണ്. ഹവ്വയുടെ മേൽ ആ പാപത്തിൻ്റെ ഫലം ദൈവം പറയുകയാണ്, നിന്റെ ഗർഭാരിഷ്ടത ക്ലേശപൂർണ്ണമാവും, നിനക്ക് പുരുഷൻ്റെ മേൽ അഭിലാഷം തോന്നും, അവൻ നിന്നെ ഭരിക്കും. അവൾക്ക് അതിൻ്റെ ഒരു ശിക്ഷ കൊടുക്കുകയാണ്. എന്തിനാണ്? ആ തൻ്റെ പ്രിയപ്പെട്ടവൾ ശിക്ഷിക്കപ്പെടുന്നത് കണ്ടിട്ടെങ്കിലും ആദം പശ്ചാത്തലം ദൈവം വിചാരിച്ചു. ആദത്തിന് കുലുക്കമില്ല. വലിയ ദുഃഖത്തോടെ ദൈവം ആ വാക്ക് പറയുകയാണ്, ആദം ഇത്രമാത്രം നിൻ്റെ അടുക്കലേക്ക് ഞാൻ ഇറങ്ങി വന്നിട്ടും നീ നിൻ്റെ തെറ്റുകൾ ഏറ്റു പറയുന്നില്ല. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ ചെയ്ത തെറ്റിൻ്റെ പരിണിതഫലം നിങ്ങൾ അനുഭവിക്കുക. അങ്ങനെ ബൈബിളിൽ ആ മനുഷ്യ ചെയ്ത പാപത്തിൻ്റെ ഫലം എന്താണെന്ന് ദൈവം വിളിച്ചു പറഞ്ഞതാണ്. നിങ്ങളുടെ ജീവിതം കഷ്ടപ്പുള്ളതായി തീരും. നീ മുഖാന്തരം ഭൂമി ശമിക്കപ്പെട്ടതായിരിക്കും. നീ നെറ്റിയിലെ വേർപ്പ് കൊണ്ട് കഷ്ടപ്പെട്ട് ഉപജീവന മാർഗം നയിക്കണം. നീ ഭൂമിയിൽ കളിക്കുമ്പോൾ സ്വർണവും വെള്ളിയൊന്നുമല്ല നിനക്ക് കിട്ടുക, മുള്ളുകളും ഞെരിഞ്ഞലുകളും കിട്ടും. അത് ദൈവത്തിൻ്റെ ശിക്ഷയല്ല, മനുഷ്യ ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലം ദൈവം അനൗൺസ് ചെയ്തതാണ്. പ്രിയമുള്ളവരെ, ദൈവം കരുണയോടെ ഇറങ്ങി വന്നു, പക്ഷെ മനുഷ്യൻ ദൈവത്തിലേക്ക് തിരിച്ചു പോയില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതുകൊണ്ട് ദൈവം ആരെ ശിക്ഷിക്കുന്നതല്ല, പാപത്തിൻ്റെ പരിണിത ഫലം ദൈവം അനൗൺസ് ചെയ്തെന്നുള്ളൂ. അത് ആദത്തിനും ഹവ്വയ്ക്കും വേണ്ടി മാത്രമുള്ളതല്ല, ഇന്ന് ലോകത്ത് ജീവിത എല്ലാ മനുഷ്യർക്കും കൂടി വേണ്ടിയിട്ടാണ് ദൈവം അങ്ങനെ പറഞ്ഞത്. പാപത്തിന് പരിണിത ഫലമുണ്ട്, പശ്ചാത്തപിച്ച് തിരിച്ചു വരിക. ആ ഫലം അനുഭവിക്കുന്നതിന് മുമ്പ് ദൈവം നമുക്ക് അവസരം തരികയാണ്. ദൈവത്തിൻ്റെ ശബ്ദം ഇന്ന് ലോകത്തിൽ വരുന്നുണ്ട്. പശ്ചാത്തപിച്ച് തിരിച്ചു വരിക, രക്ഷയിലേക്ക് വരിക, ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രൈസ് ദി ലോർഡ്.